കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ കൃഷ്ണ. കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരൂൻ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാവോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിധായ കൃപാപ്രദായിനെ ഗൗരകഥാദാമദായ നഗരഗ്രാമധാരിണേ. നമാവോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ജയ ജയ ഭാഗവതാ ദേവാ ജയ ജയ ഭാഗവതാ. ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. നിഗമകൽപതരോർഗളിതം ഫലം ശുഗമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകി. മൂകം കരോതി വാചാലം പങ്കും ലംഘേതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരും ദീനതാരിണം. മദേകബന്ധോ മത്സംഗ്യൻ മദ്ഗുരോ മന്മഹാധന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥരാജ ശ്രീമദ് ഭാഗവതം की जय. श्रील प्रभु आदि की जय. श्री गुरुदेव की जय. निदाय गौर प्रेमानंदे. हरि हरि बोल. हरे कृष्णा.
അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി ബാംഗ്ലൂരു ഇന്നത്തെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മള് ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രണാം. ഹരേ കൃഷ്ണ. നമ്മള് 11-ാമത്തെ അധ്യായം ഭഗവാന്റെ ശ്ലോകം നമ്പർ 25. ദ്വാരകയിലേക്കുള്ള പ്രവേശനം അല്ലെ. അധ്യായം 11 ശ്രീകൃഷ്ണ ഭഗവാന്റെ ദ്വാരകാ പ്രവേശം. നമ്മള് 25-ാമത്തെ ശ്ലോകമാണ് ഇന്ന് ചർച്ച ചെയ്യാൻ പോണത്. ഭഗവാൻ വന്നതിലുള്ള സന്തോഷം അതാണ് എല്ലായിടത്തും അലയടിക്കുന്നത്. എല്ലാവരും അതേ ബഹുമാനത്തോടു കൂടി ഭഗവാനെ സ്വാഗതം ചെയ്തു. ഇനി നമ്മൾക്ക് നോക്കാം ശ്ലോകം 25. ഭഗവാൻ എത്ര കണ്ടാലും നമുക്ക് മധ്യ വരില്ല അല്ലെ. ഗുരുവായൂർ അമ്പലത്തിൽ പോയാലായാലും എവിടെ പോയാലും പിന്നെയും ഒന്നും കൂടി ഒന്ന് കാണുകയാണെങ്കിലോ എന്ന് വിചാരിക്കും. ആ കണ്ടത് അപ്പൊ തന്നെ നമ്മ മറന്നു പോയതുപോലെ തോന്നും അല്ലെ. അപ്പൊ അതേപോലെയാണ് ഗുരുവായൂർ അമ്പലത്തിൽ ഉത്സവം നടക്കണം കേട്ടോ. ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണ ഭഗവാന്റെ ദ്വാരകാ പ്രവേശം. ശ്ലോകം 25. ഓം നമോ ഭഗവതേ വാസുദേവായ. നിത്യം നിരീക്ഷമാണാനാം യദ്യപി ദ്വാരകൗകസാം നാവിതൃപ്യന്തി ഹി ദൃശ ശ്രീയോധാമാംഗമച്യുതം. എന്താണ്? നിത്യം നിരീക്ഷാണാം. നിത്യം പതിവായി സദാ അല്ലെ. നിരീക്ഷമാണാനാം വീക്ഷിക്കുന്നവരുടെ. ആ സമയത്ത് ഭഗവാൻ ഇവിടെ വ്യക്തിരൂപത്തിൽ അവതരിച്ച സമയത്ത് എന്നും കണ്ടുകൊണ്ടിരിക്കുകയാണ് ജനങ്ങളൊക്കെ ഭഗവാനെ. അപ്പൊ നിത്യം നിരീക്ഷമാണാനാം യദപി യത് എങ്കിലും എന്നിട്ടും ദ്വാരക ഓഗസാം ദ്വാരക നിവാസികൾ ഒരിക്കലുമില്ല വിതൃപ്യന്തി സംതൃപ്തരായില്ല. എത്ര കണ്ടിട്ടും ഭഗവാനെ കണ്ടിട്ടും അവർക്ക് ആ തൃപ്തി വന്നില്ല. പിന്നെയും കാണണം എന്നുള്ള ആഗ്രഹം. ഹി അതേ വണ്ണം ദൃഷ്ടി സ്ത്രീയഃ ധാമ അംഗം ശാരീരിക സംഭരണി അച്യുതം വീഴ്ച സംഭവിക്കാത്ത. അതുകൊണ്ടാണ് ഭഗവാന് ഒരു പേരുണ്ട്. എന്താണ് ആ പേര്? അച്യുതൻ, വീഴ്ച സംഭവിക്കാത്തവൻ. നമ്മളാണെന്നുണ്ടെങ്കിൽ ഭഗവാനിൽ നിന്ന് വീണ് താഴെ പോയി നമ്മൾക്ക് വീഴ്ച സംഭവിച്ചവരാണ്. അതേസമയം ഭഗവാൻ ഒരിക്കലും വീഴ്ച സംഭവിക്കില്ല. ത്രിഗുണങ്ങളിൽ പെട്ട ഭഗവാൻ ഒരിക്കലും വീഴ്ച സംഭവിക്കില്ല. നമുക്ക് വിവർത്തനം ഭാവാർത്ഥം. ശ്രീലപ്രഭുവാദിക്ക് ജയ്. സർവ സൗന്ദര്യങ്ങളുടെയും കലവറയായ അപ്രമാദ ഗതിയായ ഭഗവാനെ സദാ ദർശിച്ച് ശീലിച്ചവരാണ് ദ്വാരകാവാസികളെങ്കിലും ഒരിക്കലും അവർക്ക് മതിയായിരുന്നില്ല. ഭാവാർത്ഥം. ദ്വാരകാപുരിയിലെ സ്ത്രീജനങ്ങൾ കൊട്ടാര മട്ടുപ്പാവുകളിൽ നിലകൊണ്ടപ്പോൾ മുമ്പ് പലതവണ തങ്ങൾ അച്യുതനായ ഭഗവാന്റെ സുന്ദര രൂപത്തെ ദർശിച്ചിരുന്നുവെന്ന് അവർ ചിന്തിച്ചതേയില്ല. ആദ്യമായിട്ട് ഭഗവാനെ കാണുന്നത് പോലെയാണ് അവർക്ക് തോന്നിയത്. ഇതിനു മുമ്പ് ഭഗവാൻ എവിടെ ആയിരുന്നു, ഞങ്ങൾ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്. അതേസമയം നമുക്ക് ഭൗതികമായ ഒരു വസ്തുവിനാണെങ്കിൽ അത്ര വലിയ ആകാംക്ഷ അല്ലെങ്കിൽ ആസക്തി തോന്നില്ല. ഇത് അതീന്ദ്രിയനാണ് അല്ലെ ഭഗവാൻ. അതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ അവര് പല പ്രാവശ്യം ദർശിച്ചിരുന്നു എന്ന് അവർ ചിന്തിച്ചതേ ഇല്ല. ഭഗവത് ദർശനത്തിനുള്ള അവരുടെ അഭിലാഷത്തിന് പരിപൂർണ തൃപ്തി ആയിട്ടില്ല. നമ്മൾ അതുകൊണ്ടാണ് ഏതമ്പലത്തിലായാലും ഇത്ര തിക്കിലും തിരക്കിലും നമ്മൾ വിചാരിക്കും തിരക്കാണ് എന്തിനാ പോണേന്ന് വിചാരിക്കില്ല. ചാൻസ് കിട്ടിയാല് നമ്മ ഭക്തിയിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ചാൻസ് കിട്ടിയാൽ എവിടെയാണെങ്കിലും നമ്മൾ പോകും. ആ ഒരു നിമിഷം ഒന്ന് ആ വിഗ്രഹത്തെ ഒന്ന് കാണുവാനായിട്ട് എന്ന് ഇത് വ്യഞ്ജിപ്പിക്കുന്നു. പരിപൂർണ തൃപ്തിയുടെ നിയമം അനുസരിച്ച്
ഭൗതികമായതെന്തും അനേകം തവണ ദർശിക്കുന്നതായാൽ അവസാനം അനാകർഷകമായിത്തീരും. അതാണ് ഇവിടെ പറയണത്. ഭൗതിക വസ്തുക്കള് പല പ്രാവശ്യം ദർശിക്കുമ്പോൾ അത് അനാകർഷകമായിത്തീരും. ഇപ്പൊ നല്ല ഭംഗിയുള്ള ഭർത്താവിനെ അല്ലെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയുള്ള ഭാര്യനെ കിട്ടി, അതുകൊണ്ട് അവര് തൃപ്തിയാവുമോ? കുറെ നാൾ കഴിയുമ്പോൾ വേറെ പെണ്ണുങ്ങളുടെ പിന്നാലെ പോയിട്ടുണ്ടാവും. അത് വീട്ടിൽ അവിടെ ഉണ്ട്, അത്രേ ഉള്ളൂ. അപ്പൊ അതുപോലെ ഇത് അനേക തവണ ദർശിക്കുന്നതായാൽ അവസാനം അനാകർഷകമായി തീരും. പരിപൂർണ തൃപ്തിയുടെ നിയമം ഭൗതികമായിട്ടാണ് പ്രവർത്തിക്കുന്നത്, എന്നാൽ ആത്മീയ തലത്തിൽ അതിന് യാതൊരു സ്ഥാനവുമില്ല. അച്യുത എന്ന പദം ഇവിടെ പ്രാധാന്യം അർഹിക്കുന്നു. എന്തെന്നാൽ ഭഗവാൻ കൃപാപുരസ്സരം ഭൂമിയിൽ അവതരിച്ചിരിക്കുന്നുവെങ്കിലും ഭക്തർക്ക് വേണ്ടിയിട്ട് ഭഗവാന്റെ ഒരു അനുഗ്രഹമായിട്ട് ഭൂമിയിൽ വന്നു. അദ്ദേഹം അപ്രമാദഗതി. എന്താണ് അപ്രമാദഗതി? വീഴ്ച സംഭവിക്കാത്തവനാകുന്നു, അതായത് അച്യുതനാകുന്നു. ജീവസത്തകൾ വീഴ്ച സംഭവിക്കുന്നതാണ്. നമ്മൾക്ക് ഒരാളൊന്ന് പൊക്കിയാല് നമ്മളങ്ങോട്ട് പൊങ്ങിപ്പോകും, അല്ലെ? ജീവസത്തകൾ വീഴ്ച സംഭവിക്കുന്നവരാണ്. കാരണം ഭൗതിക ലോകവുമായി സമ്പർക്കത്തിലാവുമ്പോൾ അവർക്ക് അവരുടെ ആത്മീയ വ്യക്തിത്വത്തിന്റെ അഭാവം ഉണ്ടാകുന്നു. പ്രകൃതിയിലെ 3 ഗുണങ്ങൾക്കനുസരിച്ച് അവർ മാറിക്കൊണ്ടേയിരിക്കും. അപ്രകാരം ഭൗതികമായി ആർജിച്ച ശരീരം പ്രകൃതി നിയമത്തിന് വിധേയമായി ജനനം, വളർച്ച, രൂപപരിണാമം, അവസ്ഥിതി, അപകർഷം, ഉന്മൂലനം എന്നിവയ്ക്ക് വിഷയമാകുന്നു. കുറെ നാൾ കഴിയുമ്പോൾ അത് നശിച്ചു പോകുന്നു. പക്ഷെ ഭഗവാന് നാശമില്ല, അജനാണ്. ഭഗവാന്റെ ശരീരം അതുപോലെയല്ല. അദ്ദേഹം എപ്രകാരമാണോ അതേ വണ്ണം അദ്ദേഹം അവതരിക്കുന്നു. ഗുരുക്കന്മാരെ അല്ലെന്നുണ്ട് ഇതിൽ പറയുന്നുണ്ട്, ഭഗവാൻ യുദ്ധത്തില് സാരഥിയായിട്ടിരിക്കുന്ന സമയത്ത് ഭഗവാന് 125 വയസ്സാണ്. പക്ഷേ ഭഗവാൻ എത്ര ചുള്ളനായിട്ടാണ് അല്ലെ നിൽക്കണത്. ഭഗവാന് പ്രായം തോന്നേയില്ല. നമ്മളാണെങ്കിലോ വാല് വരെ മുളച്ചിട്ടുണ്ടാവും 125 വയസ്സാകുമ്പോഴത്തേനും. അപ്പൊ നോക്ക്, അദ്ദേഹം ഭഗവാന്റെ ശരീരം അതുപോലെയല്ല. അദ്ദേഹം എപ്രകാരമാണോ അതേ വണ്ണം അദ്ദേഹം അവതരിക്കുന്നു. മാത്രവുമല്ല ഭൗതിക ഗുണങ്ങളുടെ നിയമത്തിന് അദ്ദേഹം ഒരിക്കലും വിധേയനുമല്ല. ഒരിക്കലും അദ്ദേഹത്തെ വയസ്സായ ഒരു കൃഷ്ണനായിട്ട് ഒരിക്കലും നമുക്ക് കാണാൻ സാധിക്കില്ല. ഒന്ന് ചെറുതായിട്ട് കാണും, അതായത് അമ്പാടി കണ്ണൻ, അങ്ങനെയൊക്കെ കൗമാരകാരനായ കണ്ണൻ, അങ്ങനെയൊക്കെ നമുക്ക് കാണാം. പക്ഷെ ഒരു വൃദ്ധനായ കണ്ണനായിട്ട് നമുക്ക് കാണാൻ സാധിക്കില്ല. ഭൗതിക ഗുണങ്ങളുടെ നിയമത്തിന് അദ്ദേഹം ഒരിക്കലും വിധേയനുമല്ല. എല്ലാറ്റിൻ്റെയും സ്രോതസ്സും നമ്മുടെ അനുഭവത്തിന് അതീതമായ സർവ സൗന്ദര്യങ്ങളുടെയും സംഭരണിയുമാണ് അദ്ദേഹത്തിൻ്റെ രൂപം. അതുകൊണ്ടാണ് ആർക്കും മടുപ്പുളവാകാത്തത്. അത് എല്ലാ സൗന്ദര്യത്തിൻ്റെയും സംഭരണിയാണ്. ആയതിനാൽ ഭഗവാന്റെ അതീന്ദ്രിയ രൂപം ദർശിച്ച് ആർക്കും പരിപൂർണ തൃപ്തിയാകുന്നില്ല. എന്തെന്നാൽ നവനവങ്ങളായ സൗന്ദര്യങ്ങൾ സദാ ആവിഷ്കൃതമായിക്കൊണ്ടിരിക്കുന്നു. പുതിയ പുതിയ ഏതിലേ നോക്കിയാലും അതിനൊരു പ്രത്യേക ഭംഗി കണ്ടുകൊണ്ടേയിരിക്കുന്നു. നവനവങ്ങളായ പുതുതായി ആ മാല കണ്ടാൽ അതിൻ്റെ ആ സൗന്ദര്യം ഭഗവാന് മാറത്ത് ആ മാല കിടക്കുമ്പോൾ ആ മാലയ്ക്ക് തന്നെ അത്രയും ഭംഗി. അതാണ് നവനവങ്ങളായ സൗന്ദര്യങ്ങൾ സദാ ആവിഷ്കൃതമായിക്കൊണ്ടിരിക്കുന്നു. കമ്മലിട്ടാല് കവിളിൻ്റെ ആ തുടിപ്പ് കമ്മലിൽ പ്രതിഫലിക്കും എന്നാണ് പറയുക. അതീന്ദ്രിയ നാമം, രൂപം, ഗുണങ്ങൾ, പരിവാരങ്ങൾ തുടങ്ങിയവയെല്ലാം ആത്മീയ ആവിഷ്കാരങ്ങളാണ്. മാത്രമല്ല ഭഗവാന്റെ ദിവ്യനാമജപത്തിൽ പൂർണ്ണ തൃപ്തി എന്നതിലല്ല, ഭഗവാന്റെ അതീന്ദ്രിയ ഗുണങ്ങളെക്കുറിച്ചുള്ള സംവാദങ്ങളിലും പൂർണ്ണ തൃപ്തി കൈവരില്ല. എത്ര നാമം ജപിച്ചാലും നമുക്ക് മതിയാകില്ല. പിന്നെയും പിന്നെ ആ നാമം നാവിൽ വന്നുകൊണ്ടേയിരിക്കും. കൂടാതെ ഭഗവാന്റെ പരിവാരങ്ങൾക്കും പരിമിതിയില്ല. അദ്ദേഹം എല്ലാറ്റിൻ്റെയും സ്രോതസ്സും അപരിമിതനുമാണ്. ആരെ കൊണ്ടും അളക്കാൻ സാധിക്കാത്തത് അപരിമിതനാണ് ഭഗവാൻ. അപ്പൊ ഭഗവാന്റെ പ്രത്യേകതകളാണ് ആ ശ്ലോകത്തിൽ നമ്മൾ കണ്ടത്. ശ്ലോകം 26. ശ്രിയോ നിവാസോ യസ്യോര പാനപാത്രം മുഖം ദൃശാം ബാഹവോ ലോകപാലാനാം സാരംഗാണാം പദാംബുജം. ഇനി ഓരോരോ
സ്ഥലങ്ങള്. ശ്രിയോ നിവാസോ യശോര പാനപാത്രം മുഖം ദൃശാം ബാഹവോ ലോകപാലാനാം സാരംഗാണം പദാംബുജം. ശ്രിയ ഐശ്വര്യദേവതയുടെ ഐശ്വര്യദേവതയുടെ നിവാസ വാസസ്ഥലം. എവിടെയാണ്? യസ്യ ആരുടെ? മാറിടം. ഭഗവാന്റെ മാറിടമാണ് ഐശ്വര്യദേവതയുടെ വാസസ്ഥലം. ആ ആരുടെ മാറിടത്തിലാണോ ഐശ്വര്യദേവത നിവസിക്കുന്നത്? പാനപാത്രം, മുഖം, വദനം. ആ മുഖം എന്താണ്? പാനപാത്രമാണ്. ദൃശാം നയനങ്ങളുടെ ബാഹവഹ ബാഹുക്കളെ ആരാണ്? ലോകപാലാനാം ദേവന്മാര് സ്ഥിതി ചെയ്യുന്നതാണ് ഭഗവാന്റെ ബാഹുക്കളില്, കൈകളില്. അതുകൊണ്ട് അവരെ സംരക്ഷിക്കാണ്ട് ചുമതല ഭഗവാനുള്ളതാണ്. ഇനി സാരംഗാണാം ഭക്തരുടെ സ്ഥാനം എവിടെയാണ്? പദ അംബുജം. ആ പാദകമലങ്ങളിലാണ് ഭക്തരുടെ സ്ഥാനം. വിവർത്തനം ഭാവാർത്ഥം ശ്രീലപ്രഭുവാദിക്ക് ജയ്. ഭഗവാന്റെ മാറിടം ഐശ്വര്യദേവതയുടെ ധാമമാണ്. മനോഹരമായതെല്ലാറ്റിനെയും കൊതിക്കുന്ന നയനങ്ങൾക്ക് അദ്ദേഹത്തിന്റെ ചന്ദ്രസമാനമായ വദനം പാനപാത്രമാകുന്നു. അദ്ദേഹത്തിന്റെ ബാഹുക്കളാണെങ്കിലോ കാര്യനിർവാഹകരായ ദേവന്മാരുടെ വിശ്രമസ്ഥലമാകുന്നു. ഭഗവാനെ ഒഴികെ മറ്റൊരു വിഷയത്തെക്കുറിച്ചും ഒരിക്കലും സംസാരിക്കുകയോ കീർത്തിക്കുകയോ ചെയ്യാത്ത ശുദ്ധ ഭക്തരുടെ അഭയസ്ഥാനമാകുന്നു അദ്ദേഹത്തിന്റെ പാദ പങ്കജങ്ങൾ. അപ്പൊ ദേവതയുടെ വിശ്രമസ്ഥലം, ഭഗവാന്റെ മാറിടം, മനോഹരമായതെല്ലാറ്റിനെയും കൊതിക്കുന്ന നയനങ്ങൾക്ക് അദ്ദേഹത്തിന്റെ ചന്ദ്രസമാനമായ വദനം പാനപാത്രമാകുന്നു. അദ്ദേഹത്തിന്റെ ബാഹുക്കൾ ആരുടെ? ദേവന്മാരുടെ വിശ്രമസ്ഥലം. ഒഴികെ മറ്റൊരു വിഷയത്തെക്കുറിച്ചും ഒരിക്കലും സംസാരിക്കുകയോ കീർത്തിക്കുകയോ ചെയ്യാത്ത ശുദ്ധ ഭക്തരുടെ അഭയസ്ഥാനം പാദപങ്കജങ്ങൾ. ഹരേ കൃഷ്ണ. ഭാവാർത്ഥം: ഭഗവാൻ തന്റെ അതീന്ദ്രിയ ധാമമായ ചിന്താമണി ധാമത്തിൽ, അതിന് വേറൊരു പേരെന്താ? ഗോലോക വൃന്ദാവനം. അനേകായിരക്കണക്കിന് ഐശ്വര്യ ദേവതമാരാൽ സർവ ആദരങ്ങളോടും കൂടി സദാ പരിസേവിതനാണെന്ന വിവരം വേദസാഹിത്യങ്ങൾ അവർക്കായി നൽകുന്നു. നമ്മൾക്ക് ഇതെല്ലാം അറിയുന്നത് എവിടെ നിന്നാണ്? ശാസ്ത്രഗ്രന്ഥങ്ങളിൽ നിന്ന്, വേദങ്ങളിൽ നിന്ന്, ഉപനിഷത്തുകളിൽ എല്ലാം എഴുതി വെച്ചിട്ടുള്ളതാണ്. അല്ലാണ്ട് ശ്രീലപ്രഭുപാദര് അത് വെറുതെ പറയല്ല. അവർക്കായി നൽകുന്ന ഭഗവാന്റെ ആ അതീന്ദ്രിയ ധാമത്തിൽ മരങ്ങളെല്ലാം എങ്ങനെയുള്ളതാണ്? കൽപ്പവൃക്ഷങ്ങളും കെട്ടിടങ്ങളെല്ലാം ചിന്താമണി കല്ലുകളാൽ നിർമ്മിതവുമാകുന്നു. ചിന്താമണി കല്ലുകൾ, അത്രയും തെളിഞ്ഞു മിന്നിക്കൊണ്ടിരിക്കുന്ന കല്ലുകൾ കൊണ്ടാണ് കെട്ടിടങ്ങളൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. ഭഗവാൻ ഗോവിന്ദൻ അവിടെ തൻ്റെ സ്വാഭാവിക വൃത്തിയായി സുരഭി പശുക്കളെ മേയ്ക്കുന്നതിൽ നിരതനായിരിക്കുന്നു. ഗോക്കളെ പരിപാലിക്കുന്നു. ഇന്ദ്രിയങ്ങളെയും ഗോവിനെയും നിയന്ത്രിക്കുന്നത് കൊണ്ട് ഭഗവാന് പേരുണ്ട് ഗോവിന്ദൻ. ഭഗവാന്റെ ശാരീരിക ലക്ഷണങ്ങളിൽ നാം ആകർഷിതരാകുന്ന പക്ഷം ഈ ഐശ്വര്യ ദേവതകളെ ദർശിക്കുവാൻ താനേ സാധ്യമാകുന്നു. ഭഗവാനിൽ അത്രയും നമ്മൾ വിശ്വസിച്ചുകൊണ്ട് ആസക്തിയോടുകൂടി ഭഗവാനില് അങ്ങനെ ഇരുന്നാലേ എന്ത് കാണാൻ പറ്റും? ഐശ്വര്യ ദേവതകളെ എല്ലാം ഭഗവാന്റെ ശരീരത്തിൽ ദർശിക്കുവാൻ താനേ സാധ്യമാകുന്നു. തങ്ങളുടെ ശുഷ്കമായ സൈദ്ധാന്തിക ശീലം കാരണം അവ്യക്തിഗതവാദികൾക്ക് ഇത്തരം ദേവിമാരെ വീക്ഷിക്കുവാൻ സാധ്യമല്ല. ആരാണ് അവ്യക്തഗതവാദികള്? നിരീശ്വരവാദികൾ. ഭഗവാന് ഒരു രൂപമില്ല എന്ന് ചിന്തിക്കുന്നത്. വെറുതെ ബ്രഹ്മമാണ്, അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ശക്തി മാത്രമേ ഉള്ളൂ, അല്ലാണ്ട്
രൂപമില്ല എന്ന് പറയുന്നവരാണ് നിരീശ്വരവാദികൾ അല്ലെ. നിരീശ്വരവാദികള് അത്രയും പോലും ഇല്ല, ഈശ്വരനേ ഇല്ല എന്നാണ് അവർ പറയണത് അല്ലെ. ഒരു ശക്തി പോലും ഇല്ല, എല്ലാം ഞങ്ങളാണ് എന്നുള്ളൊരു മട്ടിലാണ് നിരീശ്വരവാദികള്. സുന്ദരമായ സൃഷ്ടിയാൽ കവരപ്പെട്ട ചിത്രകാരന്മാർ പരിപൂർണ തൃപ്തിക്കായി ഭഗവാന്റെ മനോഹരമായ വദനം ദർശിക്കുന്നതാണ് ശ്രേഷ്ഠമായത്. ഇപ്പൊ നോക്കിയേ, ഇവിടെ തന്നെ ഭഗവാനെ കണ്ടുകൊണ്ടിരിക്കണം അല്ലെ നമ്മള്. വിജയേശ്വരി മാതാജിയുടെ ഹരേ കൃഷ്ണ. ആ, സുന്ദരമായ സൃഷ്ടിയാൽ കവരപ്പെട്ട ചിത്രകാരന്മാർ പരിപൂർണ തൃപ്തിക്കായി ഭഗവാന്റെ മനോഹരമായ വദനം ദർശിക്കുന്നതായ ആണ് ശ്രേഷ്ഠമായത്. ഭഗവാന്റെ വദനം സൗന്ദര്യത്തിന്റെ മൂർത്തിമത് ഭാവമാകുന്നു. മനോഹരമായ പ്രകൃതി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് അദ്ദേഹത്തിന്റെ പുഞ്ചിരി അല്ലെ. ഭഗവാനെ കരഞ്ഞുകൊണ്ട് നമുക്ക് കാണാൻ പറ്റുമോ? എന്തെല്ലാം പരീക്ഷണങ്ങളൊക്കെ നടന്നാലും ഭഗവാൻ എപ്പോഴും ഒരു ചിരിയാണ് അല്ലെ. പക്ഷികളുടെ കർണമധുരമായ കളകൂജനങ്ങൾ എന്ന് പറയപ്പെടുന്നവ ഭഗവാന്റെ മന്ത്രിക്കുന്ന ശബ്ദത്തിന്റെ നിദർശനങ്ങളാകുന്നു. വിശ്വപ്രപഞ്ചത്തിന്റെ നടത്തിപ്പിനായി വിവിധ വകുപ്പുകളുടെ സേവനത്തിൽ ചുമതല വഹിക്കുന്ന ഭരണനിർവാഹകന്മാരായ ദേവന്മാരുണ്ട്. ഇപ്പൊ നമ്മുടെ എന്താണ് പ്രസിഡന്റ് അല്ലെങ്കിൽ പ്രധാനമന്ത്രിക്ക് ഭരണത്തില് സഹായിക്കാനായിട്ട് ആരുണ്ട്? മന്ത്രിമാരൊക്കെ ഉണ്ട്. ഗവൺമെന്റ് അങ്ങനെയാണ് അല്ലെ. ഓരോ സംസ്ഥാനത്ത് മുഖ്യമന്ത്രി അവരെ സഹായിക്കാൻ അവിടെ ഉപമന്ത്രിമാര് മന്ത്രിമാരൊക്കെ ഉണ്ട്. അപ്പൊ അതുപോലെ ഇവിടെ എന്താണ്, ഭഗവാന്റെ എല്ലാ കാര്യങ്ങളും അവര് ഭഗവാനെ ഏൽപ്പിച്ചിരിക്കണ ആരെയാണ്? ദേവന്മാരെയാണ്. എല്ലാ പ്രശ്നങ്ങളും ഭക്തര് വരുമ്പോൾ അവർക്ക് കൊടുക്കേണ്ട ഐശ്വര്യവും കൊടുക്കണത് ഭഗവാൻ തന്നെയാണ്. ഭഗവാന്റെ മന്ത്രിക്കുന്ന ശബ്ദത്തിന്റെ നിദർശനങ്ങളുമാകുന്നു ദേവന്മാർ. വിശ്വപ്രപഞ്ചത്തിന്റെ നടത്തിപ്പിനായി വിവിധ വകുപ്പുകളുടെ സേവനത്തിൽ ചുമതല വഹിക്കുന്ന ഭരണനിർവാഹകരായ ദേവന്മാരുണ്ട്. മാത്രമല്ല ഭരണകൂടത്തിന്റെ സേവനത്തിൽ തീരെ ചെറിയ കാര്യനിർവാഹകരായ ദേവന്മാരുമുണ്ട്. അവർ മറ്റ് പ്രതിയോഗികളെ സദാ ഭയപ്പെടുന്നു, എന്നാൽ അവർ ഭഗവത് ബാഹുക്കളിൽ അഭയം പ്രാപിക്കുന്നു. അവര് മറ്റ് ദേവന്മാരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയപ്പെടുന്നുണ്ട്, പക്ഷെ ആരിലാണ് അഭയം പ്രാപിക്കുന്നത്? ഭഗവാനിൽ അവര് പ്രാപിക്കുന്നു. ശത്രുക്കളുടെ ആക്രമണത്തിൽ നിന്നും എപ്പോഴും അവരെ സംരക്ഷിക്കാനും ഭഗവാന് സാധിക്കും. ഭരണനിർവഹണ സേവനത്തിൽ നിയുക്തനായ ഭഗവാന്റെ ഒരു വിശ്വസ്ത സേവകൻ മാതൃകാ ഭരണാധിപനാണെന്ന് മാത്രമല്ല പൊതുജനങ്ങളുടെ താല്പര്യത്തെ നല്ലവണ്ണം സംരക്ഷിക്കാൻ കഴിയുന്നവനുമാകുന്നു. ഇപ്പൊ ഭരണാധിപന്മാരൊക്കെ അവര് അതുപോലെ ഭരണം നിർവഹിക്കുമ്പോ അവര് വിചാരിക്കണം, ഇതൊന്നും എൻ്റെ കഴിവല്ല. ആരാണ്? ഭഗവാൻ എന്നെ ഇതിനു വേണ്ടി യോഗിച്ചിരിക്കുകയാണ് എന്നുള്ളൊരു ചിന്തയിലായിരിക്കണം അവര് ഭരണം നിർവഹിക്കേണ്ടത്. അപ്പോൾ ജനങ്ങളെ കൊടും ദുരിതത്തിലേക്ക് നയിക്കുന്ന കാലപ്പിഴവിന്റെ പ്രതീകങ്ങളാകുന്നു. ഭഗവത് കരങ്ങളുടെ സംരക്ഷണത്തിന് കീഴിൽ ഭരണാധിപന്മാർക്ക് സുരക്ഷിതമായി നിലകൊള്ളാൻ സാധിക്കും. ഇനി സർവ്വത്തിന്റെയും അന്തസത്ത പരമപുരുഷനായ ഭഗവാനാകുന്നു. അദ്ദേഹത്തെ സാരം എന്ന് വിശേഷിപ്പിക്കുന്നു. അദ്ദേഹത്തെ കുറിച്ച് പാടുകയും സംസാരിക്കുകയും ചെയ്യുന്നവരെ സാരംഗർ എന്ന് പറയുന്നു. സ്തുതിപാഠകന്മാര് അല്ലെന്നുണ്ടെങ്കിൽ ഭക്തര്, ശുദ്ധ ഭക്തർ. അതാണ് അവര് അത്രയും കീർത്തനങ്ങളൊക്കെ ആലപിച്ചുകൊണ്ട് സ്വയം മറന്ന് അവര് നൃത്തം ചെയ്യും. ശുദ്ധ ഭക്തർ സദാ ഭഗവത് പാദാംബുജങ്ങളെ അഭിലഷിക്കുന്നു. ഭഗവത് പാദ പങ്കജങ്ങളിൽ ഭക്തരാൽ അതീന്ദ്രിയമായി ആസ്വദിക്കപ്പെടുന്ന വിശിഷ്ടമായ തേനുണ്ട്. തേൻ നുകരാനായിട്ടിരിക്കുന്ന വണ്ടുകളെ പോലെയാണ് അവര്. ഭഗവാന്റെ ആ പാദം മതി അവർക്ക്. ഭക്തർ സദാ തേനിനു പിറകെ പായുന്ന തേനീച്ചകളെ പോലെയാണ്. ഗൗഡീയ വൈഷ്ണവ സമ്പ്രദായത്തിലെ ശ്രേഷ്ഠ ഭക്ത ആചാര്യനായ ശ്രീല രൂപ ഗോസ്വാമി ഈ പങ്കജത്തിലെ തേനിനെ കുറിച്ച് സ്വയം തേനീച്ചയോട് സാമ്യപ്പെടുത്തിക്കൊണ്ട് ഇപ്രകാരം ഒരു ഗാനം ആലപിച്ചിരിക്കുന്നു. അല്ലയോ എൻ്റെ ശ്രീകൃഷ്ണ ഭഗവാനെ, ഞാൻ എൻ്റെ പ്രാർത്ഥനകൾ അങ്ങേക്ക് സമർപ്പിക്കുന്നതിനായി യാചിക്കുന്നു.
എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഗാനം എഴുതിയിട്ടുണ്ട്. രൂപഗോസ്വാമി കുറേ അധികം ഇതുകൾ എഴുതിയിട്ടുണ്ട്. അതേസമയം ചൈതന്യ മഹാപ്രഭു ആകെ 8 പദ്യം ആണ്. അതിന്റെ പേരെന്താണ്? ശിക്ഷാഷ്ടകം. ശിക്ഷാഷ്ടകം മാത്രം. അത് മാത്രമേ ചൈതന്യ മഹാപ്രഭു എഴുതിയിട്ടുള്ളൂ. രൂപഗോസ്വാമി കുറേ ബുക്കുകൾ എഴുതിയിട്ടുണ്ട്. ഈ പങ്കജത്തിൽ തേനിനെ കുറിച്ച് സ്വയം തേനീച്ചയോട് സാമ്യപ്പെടുത്തിക്കൊണ്ട് പറയാണ്, എൻ്റെ മനസ്സ് തേനീച്ചയെ പോലെ അല്പം തേനിനായി കേഴുന്നു. ആകയാൽ ദയവായി എൻ്റെ തേനീച്ച സമാനമായ മനസ്സിന് സർവ അതീന്ദ്രിയ മധുവിൻ്റെയും ഉറവിടമായ അങ്ങയുടെ പാദകമലങ്ങളിൽ ഒരിടം നൽകിയാലും. വർഷങ്ങളോളം ഗാഠമായ ധ്യാനത്തിൽ നിരതരായിട്ടും ബ്രഹ്മദേവനെ പോലുള്ള മഹാദേവന്മാർക്ക് പോലും ഭഗവാന്റെ പാദാംബുജങ്ങളിലെ നഖങ്ങളിൽ നിന്നും പ്രസരിക്കുന്ന രശ്മികളെ ദർശിക്കുന്നില്ല. അവർക്ക് ഭഗവാന്റെ രൂപം അങ്ങനെ പെട്ടെന്ന് കാണാൻ സാധിക്കില്ല. ഭക്തർക്ക് മാത്രമേ ഭഗവാന് കാണാൻ സാധിക്കുള്ളൂ, ശുദ്ധ ഭക്തർക്ക്. എങ്കിലും അല്ലെ അവര് എന്ത് ചെയ്യും? ക്ഷീരസാഗരത്തിന്റെ അവിടെ ചെന്ന് പ്രാർത്ഥിക്കുമ്പോള് ബ്രഹ്മാവിന്റെ ഹൃദയത്തിലേക്ക് ഭഗവാൻ സന്ദേശം കൊടുക്കുകയേ ചെയ്യുള്ളൂ. അല്ലാണ്ട് അത്ര പെട്ടെന്ന് ഭഗവാൻ അവിടെ പ്രത്യക്ഷപ്പെടില്ല. അപ്പൊ അങ്ങയെ ശരണം പ്രാപിച്ച ഭക്തരോട് അങ്ങ് അതിയായ കൃപയുള്ളവനാകയാൽ എൻ്റെ അതിയായ മോഹം അவ்விധത്തിലുള്ളതാകുന്നു. അല്ലയോ മാധവ, അങ്ങയുടെ പാദാംബുജ സേവനത്തിനായുള്ള ശുദ്ധമായ ഭക്തി എനിക്കില്ലെന്ന് അറിയാമെങ്കിലും അങ്ങ് അചിന്ത്യമായ വിധത്തിൽ ശക്തിമാനാകയാൽ അസാധ്യമായതെന്ന് നടപ്പിലാക്കുവാൻ അങ്ങേക്ക് കഴിയും. സ്വർഗരാജ്യത്തിലെ പീയൂഷത്തെ പോലും. എന്താണ് പീയൂഷം? അമൃത്. സ്വർഗരാജ്യത്തിലെ പീയൂഷത്തെ പോലും അങ്ങയുടെ പാദാംബുജങ്ങൾ അപഹസിക്കുന്നു. അപ്പൊ ഏറ്റവും നല്ല അമൃതാണ് സ്വർഗത്തിലുള്ളത്. അതിനേക്കാൾ ആകർഷിതമാണ് ഭഗവാന്റെ അപാദം. ഞാൻ അവയാൽ അങ്ങേയറ്റം ആകർഷിതനായിരിക്കുന്നു. അല്ലയോ പരമശാശ്വത, ആകയാൽ അങ്ങയുടെ അതീന്ദ്രിയ സേവനത്തിന്റെ രുചി ശാശ്വതമായി ആസ്വദിക്കുവാൻ കഴിയുമാറ് എൻ്റെ മനസ്സ് അങ്ങയുടെ പാദകമലങ്ങൾ സ്ഥിരീകൃതമായിരിക്കാൻ ദയവായി അനുവദിച്ചാലും. ആരാണ് ഈ പറയുന്നത്? ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദവിയിൽ ഇരുന്നിരുന്ന ആളാണ് രൂപഗോസ്വാമി. എന്നിട്ടാണ് അദ്ദേഹം ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് വന്നത്. എല്ലാം ഉപേക്ഷിച്ച് ഭഗവത് പാദാംബുജങ്ങളിൽ ഇടം ലഭിക്കിയാൽ മാത്രം ഭഗവത് ഭക്ത സംതൃപ്തരാകുന്നു. അവർ അദ്ദേഹത്തിന്റെ സർവ മനോഹരമായ വദനം ദർശിക്കാൻ കാക്ഷിക്കുകയോ ഭഗവാന്റെ ബലവത്തായ ബാഹുക്കളുടെ സംരക്ഷണം ആഗ്രഹിക്കുകയോ ചെയ്യുന്നില്ല. ഒന്നും ആവശ്യമില്ല അവർക്ക്. അവർ സ്വഭാവേന വിനയാന്വിതരാകുന്നു. ഭഗവാൻ സദാ അത്തരം വിനയാന്വിതരായ ഭക്തരോട് ചായ്വുള്ളവയുമാകുന്നു. ജ്ഞാനിയോട് ഭഗവാന് പ്രത്യേകം മമതയുണ്ട്. ശ്ലോകം 27. സമയമായിട്ടില്ലല്ലോ. ആയ ഹരേ കൃഷ്ണ. ഇല്ല മാതാജി. ഹരേ കൃഷ്ണ. വാസുദേവായ സിദ്ധാദപത്രഭ്യജനൈരുപസ്കൃത പ്രസൂനവർഷൈരഭിവർഷിത പതി പിശങ്കവാസാവനമാലയാ ഭവൗ ഖനോ യഥാർക്കോടുപജാഭവൈദ്യുതൈഃ. സിദ്ധ ആദപത്ര ധവളഛത്രം. ഛത്രം എന്ന് പറഞ്ഞാൽ എന്താ? കുട. വെള്ള നിറത്തിലുള്ള കുട. വ്യജനൈഹി ചാമരങ്ങള് ഉപസ്കൃത ഇങ്ങനെ സേവിക്കപ്പെട്ട്. ഭഗവാൻ ഇങ്ങനെ മറ്റുള്ളവര് കുട പിടിച്ചിരിക്കണ, ചാമരങ്ങൾ പിടിച്ചിരിക്കണ, അങ്ങനെ അതിൽ സേവിക്കപ്പെട്ട് പ്രസൂന പുഷ്പങ്ങൾ വർഷൈഹി പുഷ്പങ്ങള് അങ്ങനെ മഴ പോലെ പതിക്കുകയാണ്. അഭിവർഷിത മൂടപ്പെട്ട് പദ്ധി രീതിയിൽ പിശങ്കവാസ അമ്പരങ്ങളാൽ വനമാലയ പുഷ്പഹാരങ്ങളാൽ ഭവൗ തീർന്നു. ഖനഹ യഥാ അർക്ക ഉടുബ
ചന്ദ്രൻ ചന്ദ്രൻ ചാപ മഴവില്ല് ഇല്ലേ വൈദ്യുതൈഹി മിന്നൽ പിണരാൽ പിണരാൽ ഭഗവാന്റെ ആയ സൗന്ദര്യമാണ് വീണ്ടും പറയണത്. ആ വസ്ത്രാലങ്കാരത്തോടു കൂടി വരുന്ന അതൊന്ന് മനസ്സിൽ സങ്കല്പിച്ച് നോക്കാനാണ് പറയുന്നത്. ദ്വാരകയിലെ പൊതുവീതിയിലൂടെ ഭഗവാൻ സഞ്ചരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ശിരസ് ഒരു വെൺകൊറ്റ കുടയാൽ വെയിലിൽ നിന്നും സംരക്ഷിക്കപ്പെട്ടു. വെൺചാമരങ്ങൾ അർദ്ധവൃത്താകൃതിയിൽ വീശുകയും വീഥിയിലുടനീളം പുഷ്പവർഷം നടത്തുകയും ചെയ്യപ്പെട്ടു. അദ്ദേഹത്തിന്റെ പീതാംബരങ്ങളും, എന്താണ് പീതാംബരം? മഞ്ഞ വസ്ത്രം മഞ്ഞ വസ്ത്രം പൂമാലകളും എല്ലാം ചേർന്ന് എങ്ങനെ കണ്ടു? സൂര്യൻ, ചന്ദ്രൻ, മഴവില്ല്, മിന്നൽ എന്നിവയാൽ ഏകകാലത്ത് പരിവേഷ്ടിക്കപ്പെട്ട കാർമേഘം പോലെ തോന്നിപ്പിച്ചു. അത്ര ഭംഗിയിലാണ് ഭഗവാന്റെ നടത്തം. ഭാവാർത്ഥം: സൂര്യൻ, ചന്ദ്രൻ, മഴവില്ല്, മിന്നൽ പിണർ എന്നിവ ആകാശത്തെ ഏകകാലത്ത് പ്രത്യക്ഷപ്പെടുകയില്ല. ഇതൊക്കെ സൂര്യൻ ഉണ്ടെങ്കിൽ എന്തുണ്ടാവില്ല? മഴവില്ലോ മിന്നലോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ചന്ദ്രനും ഉണ്ടാവില്ല. പക്ഷെ ഇതെല്ലാം ഒരുമിച്ച് കാണണ ഒരു പ്രതീതി. സൂര്യനെ കാണാൻ ഭംഗിയാണ്, ചന്ദ്രൻ അതിനേക്കാൾ ഭംഗിയാണ്. മഴവില്ല് കണ്ടാൽ പിന്നെ നമ്മ അവിടെ നോക്കി നിൽക്കും. മിന്നൽ പിണര് അതെല്ലാം ഒരുമിച്ച് പ്രത്യക്ഷപ്പെടുകയില്ല. സൂര്യൻ ഉള്ളപ്പോൾ ചന്ദ്രപ്രകാശം അപ്രസക്തമായി തീരുന്നു. മേഘങ്ങളും മഴവില്ലും ഉണ്ടായാല് മിന്നല് പ്രാദുർഭവിക്കുന്നില്ല. ഭഗവാന്റെ ശാരീരിക വർണ്ണം പുതിയ വർഷകാല മേഘത്തെ പോലെയാണ്. നീല ശരീരത്തിന്റെ നിറം. ഇവിടെ അദ്ദേഹത്തെ മേഘത്തോട് ഉപമിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ വർണ്ണം മേഘത്തോടാണ് ഉപമിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ശിരസിന് മീതെയുള്ള വെൺകൊറ്റ കുടയെ എന്തിനോട് ഉപമിച്ചിരിക്കുന്നു? സൂര്യനോട് ഉപമിച്ചിരിക്കുന്നു. ആ വെൺകൊറ്റ കുട സൂര്യനോട് ഉപമിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ വെൺചാമര വിശറിയുടെ ചലനത്തെ ചന്ദ്രനോടും പുഷ്പവർഷത്തെ നക്ഷത്രങ്ങളോടും പീതനിറമാർന്ന ഉടയാടകളെ മഞ്ഞ നിറത്തിലുള്ള വസ്ത്രത്തെ മിന്നലിനോടും ഉപമിച്ചിരിക്കുന്നു. ആകയാൽ ആകാശത്തിൽ സംഭവിക്കുന്ന ഈ എല്ലാ ഘടകങ്ങളും ഒരേ സമയം ഉണ്ടാവുക അസാധ്യമാകയാൽ ഉപമകളിലൂടെ അവയെ അനുയോജ്യമാക്കുക സാധ്യമല്ല. ഭഗവാന്റെ അചിന്ത്യ ശക്തിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മാത്രമേ ഈ ക്രമീകരണം സാധ്യമാകുകയുള്ളൂ. ഭഗവാൻ സർവശക്തിമാനാകുന്നു. അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ അസാധ്യമായതെന്തും അദ്ദേഹത്തിന്റെ അചിന്ത്യ ശക്തിയാൽ സാധ്യമാക്കാൻ കഴിയും. എന്നാൽ ദ്വാരക വീഥികളിലൂടെ ഭഗവാൻ സഞ്ചരിക്കുന്ന വേളയിൽ സൃഷ്ടിക്കപ്പെട്ട സ്ഥിതിവിശേഷം മനോഹരവും പ്രവൃത്തിയുള്ള പ്രതിഭാസങ്ങളുടെ വിവരണങ്ങൾ ഒഴികെ മറ്റൊന്നിനോടും സാമ്യപ്പെടുത്തുവാൻ കഴിയാത്തതുമായിരുന്നു. അത്ര സൗന്ദര്യത്തോടും ഐശ്വര്യത്തോടും കൂടിയാണ് ഭഗവാന്റെ ആ വരവ്. അതിനെ പറ്റിയാണ് ഇവിടെ ഈ ശ്ലോകത്തിലൂടെ വിവരിച്ചത്. പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത